99-ാമത്തെ വയസ്സിൽ ഹിമാലയ യാത്ര പോകുന്ന ജെയിംസ് ചേട്ടന് സങ്കല്പിക്കാൻ പറ്റോ? എനിക്ക് പറ്റില്ല, ആലോചിക്കാനേ പറ്റില്ലല്ലോ. അങ്ങനെ ഒരാളുണ്ട്, വിദ്യാഭ്യാസ വിദഗ്ധനും പി ചിത്ര നമ്പൂതിരി പാടാണ്. അദ്ദേഹത്തിന്റെ നാടിന്റെ ആദരം കൂടി ഈ പെരുന്നാൾ ആഘോഷത്തിൽ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ ഹിമാലയൻ യാത്രയെ കുറിച്ച് മനോരമ ന്യൂസുമായി സംസാരിച്ചത്. എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? ദൈവവിശ്വാസം, അമ്പലം തൊഴിലാണോ അതോ സ്ഥലം കാണലാണോ എന്നൊക്കെ ചോദിച്ചാൽ എല്ലാം കൂടി ഒരു കാര്യമാണ്. ഇരുപത്തിയൊൻപത് തവണ ഹിമാലയത്തിലേക്ക് യാത്ര ചെയ്തു. 100-ാം വയസ്സിലും യാത്ര പോകുമെന്ന് പി ചിത്ര നമ്പൂതിരിപ്പാട് പറയുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് അടിത്തറയിട്ടയാൾ. ജന്മനാളായ മലപ്പുറം മൂക്കുതല ഗ്രാമത്തിൽ വിദ്യാലയം പഠിച്ചു. ആ വിദ്യാലയം പിന്നീട് 1 രൂപയ്ക്ക് സർക്കാരിന് നൽകി മാതൃക കാട്ടി. മികച്ച അധ്യാപകനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കലാമണ്ഡലത്തെ മികവിന്റെ കേന്ദ്രമാക്കി മാറ്റി. പെൻഷൻകാരുടെ സംഘടന കെട്ടിപ്പടുത്ത വ്യക്തി കൂടിയാണ്. 100-ാം വയസ്സിലെത്തിയ ജീവിതയാത്രയിൽ പി ചിത്ര നമ്പൂതിരിപ്പാട് നാടിന് നൽകിയ സംഭാവനകൾ വലുതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ 100-ാം പിറന്നാൾ ആഘോഷത്തിന് ഗവർണർ പി സദാശിവം എത്തി. The interest he had shown in encouraging sports and games in schools points to his broad approach towards the concept of education and personality development. പി ചിത്ര നമ്പൂതിരിപ്പാടിനെ ആയുരാരിക സൗഖ്യം നേർന്നാണ് ഗവർണറും മറ്റ് വിശിഷ്ട വ്യക്തികളും വേദിയിൽ നിന്ന് മടങ്ങിയത്. മനോരമ ന്യൂസ്, തൃശൂർ.